ഹായ് വ്യൂവേഴ്സ്, വെൽക്കം ബാക്ക് ടു സിക്സ്റ്റീസ് കിച്ചൺ. ഇന്നൊരു നാടൻ വിഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ വീടുകളിൽ സാധാരണ ഉണ്ടാകുന്ന ചേമ്പിൻ്റെ തണ്ടും ചക്കരക്കിഴങ്ങും വെച്ച ഒരു കറി. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. എന്തൊക്കെയാണ് ഇതിന് വേണ്ടതെന്ന് നോക്കാം. 1 കിലോ ചക്കരക്കിഴങ്ങാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ 1 5 ചേമ്പൻ തണ്ട്, 15 ചെറിയ ഉള്ളി, 8 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, വെളിച്ചെണ്ണ, ഉപ്പ്, മഞ്ഞൾപ്പൊടി. ചക്കരക്കിഴങ്ങ് വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് വയ്ക്കുക. ചേമ്പൻ തണ്ട് തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വയ്ക്കുക. ഇനി നമുക്ക് കുക്ക് ചെയ്യാൻ തുടങ്ങാം. സ്റ്റവ് കത്തിച്ച് ഒരു മൺചട്ടി അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള ചക്കരക്കിഴങ്ങ് ഇടുക. ഇതിലേക്ക് 1 2 കപ്പ് വെള്ളം ചേർക്കുക. 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്തൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം അടച്ചു വെച്ച് വേവിക്കുക. നന്നായി തിളച്ചു കഴിഞ്ഞാൽ ഒന്ന് സ്ലോയിൽ വയ്ക്കാം. ഏകദേശം 1/4 വേവ് ആവുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേമ്പിൻ്റെ തണ്ട് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം മൂടി വയ്ക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ഉള്ളിയും പച്ചമുളകും നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. വെന്ത് കഴിഞ്ഞ കറിയിലേക്ക് ഈ ചതച്ച പച്ചമുളകും ഉള്ളിയും കൂടിയിട്ട് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. രണ്ട് മിനിറ്റ് നന്നായി തിളച്ചതിന് ശേഷം കറിവേപ്പില ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് നമുക്ക് കറി ഇറക്കി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ ചേമ്പൻ തണ്ടും ചക്കരക്കിഴങ്ങും കറി റെഡിയായി. ഇത് കഞ്ഞിയുടെ കൂടെയാണ് ഏറ്റവും നല്ല കോമ്പിനേഷൻ. വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്, ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഇത് തീർച്ചയായും ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ മെയിൽ വഴിയും കമൻസ് വഴിയും അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വേറൊരു ഡിഷായിട്ട് ഉടനെ തന്നെ കാണാം. താങ്ക് യു.